Gasnya beli aku coba coba, nalar banggil lagi hasil kan, nalar quality lah itu misalnya kayak 15, 15, oke ini lokal, nakar yang dia itu baru terlalu rendah itu. Ini kista pernah nakar nalar beli ini, apanya aja coba, nambahin pun dia udah beri kiam bumbu, anda itu gasnya aneh kalau kepu dia udah beri kiam nalar di luar aneh ini demi macet tiga puluh ini, pas ada anggrek terkini kan alam itu pun notebook William tuh nih pas cedah perjuangan ini, ini nambahin pada gasnya make over cedah dana. Screw kan nanti tight enak, namula cie kanam, soalnya responsibility ya, ada namula itu cie ini tuh nuarin bo. Karena madiam ini deh sambo nggak laku nu udih kanam. Oke, langgan sa pretu orang itu, ini jangan dalek ada lagi beri kiam bo hepri. Namula just, jangan itu sa preti itu cetun arno already. Apa ini ane deh ini watt na nu berapa ya ta? Watt boleh dikira, watt adili dikira arna mana dikim. Betul kan ngan aku rimba beri ceri periwa itu nde. Apa namu ke ini deh, ini ngan ngan madiam kiam. Idenya matai burner, ini ane ingatnya kan dah. Supaya ingatnya ane tu uji kondu po ita, ane tarat ane tu uji kondu po ita, ane kadeh lepo ita, orang orang pernah tu cerita isa ane enggal. Idok ke kondu po ikan curut tu, ane tu pernah cerita isa ane enggal. Ane amno ane pas cerita tu deh ane cerita tu. Ane mera Thrissur, post office road ille, ane ngoto pumba, a transformer ande right side ille, mulur ika deh ande. Sandoeshnu ane tu cerita ane tu, alaan ane kirit tu ane tu, sa ane enggal kirit tu ane tu. Nalal quality ane tu ane kan tu, palle palle ari ille, ane tu ane enggal kan. Cara apa kita dulu uji kaya terlalu. Ini skru murnam agak tergerak itu ane ikhnan tau, jangan tu. Jangan baru letak banelet kamen di tan terima tergerak itu cikna. Pini tu turun bokap na agak poh itu nde. Kan dah dealer ingan ata black black kalau bokap na turun tau. Abang tu nama kita dulu bertiak kelilap, apa kita adi tu skru uji muka. Gas na nak lu pun ini dikit lagi video kan bu, jadipu, entik mikir itu kotasan, kita ni, abra panika lagi anu orang itu kotasan kita ni jangan sendir, itu anginnya lah, nama orang gas na makan aja atamari, kau beli jeneng ya, patu sengaja ni lah bintik itu lah, panjang ada nace itu, urip itu, lapar itu orang ni ada nace yang nara orang orang itu, jadipu, nengar itu ini itu kaya gas aja atamari, kini ni abra beli kini dah, ini kini mana lalu. Apa ini dah nama kita regulator na rendah ini regulator ni di korang beranda ngani anu ini nanti, tapi kami ini beranda skru unda kan dah, ini beranda skru unda kami ini dua uji beranda. Kan dah, ini dengan kami uji kiti terendah ta, ini sahaja. Apa ini dekat nak cek kumsa dengan orang kaya anu. Tunggu milik orang pelir, tunggu nak macam macam pelir. Kita frame matra anu yang dua.
അപ്പോൾ നമുക്ക് എല്ലാ സ്ക്രൂകളും ഇങ്ങനെ ഊരിക്കൊടുക്കാം. സിമ്പിളാണ് ഊരാൻ വേണ്ടിയിട്ട്. പക്ഷേ ടൈറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്തോളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനൊന്ന് വൃത്തിയാക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ അഴുക്കൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മുകളിലത്തെ ഫ്രെയിം ഇങ്ങനെ വിട്ടുപോകുന്നു. അത് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ശരിയായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മേടിച്ച സാധനങ്ങൾ കേട്ടോ. ഇത് മൂന്ന് റെഗുലേറ്റർ, പിന്നെ ഇതതിൻ്റെ പ്ലേറ്റുകൾ മൂന്നെണ്ണം. എൻ്റെ കയ്യിലൊക്കെ നിറച്ച് കരിയാണ് കേട്ടോ. അതാ നമ്മൾ കൂടിയിട്ടാണ്. പിന്നെ ഇത് നമ്മുടെ വട്ട്, പിന്നെ ഇത് വാഷ്, അതിടാനുള്ള വാഷ് കണ്ടോ, മൂന്നെണ്ണം ഉണ്ട്. പിന്നെ ഇതതിൻ്റെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വെക്കില്ലേ, അതാണ് കേട്ടോ, കണ്ടോ. പിന്നെ അയ്യോ, അത് ഇടാനായിട്ടുള്ള സ്ക്രൂകൾ. ഞാൻ പോയിട്ടൊന്ന് കൈ കഴുകിയിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ പഴയത് എന്ന് പറയുന്നത്. ഈ പഴയതിന് ഇവിടെ ഇങ്ങനെ പ്ലെയിനാണ് കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയത് എന്ന് പറയുന്നത്. ഇതിന് ഇവിടെ ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു കുറച്ച് പൊന്തി നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്. അതായത് ഇതിങ്ങനെ ഇവിടെ ഇടുമ്പോൾ ഗ്യാസ് ഇതിൽ കൂടെ ലീക്കാവില്ല. അപ്പം എൻ്റെ ഗ്യാസ് ഇതിൽ കൂടെ ലീക്കാവുന്നുണ്ടായിരുന്നു. ഈ വശത്തൂടെ ഇങ്ങനെ ലീക്കായിട്ട് വരുന്നുണ്ടായിരുന്നു. അതായിരുന്നു നമ്മുടെ ഗ്യാസിൻ്റെ പ്രശ്നം. ഞാൻ ഗ്യാസ് മാറ്റാമെന്ന് വിചാരിച്ചതും പുതിയ ഗ്യാസ് സ്റ്റവ് മേടിക്കാമെന്നൊക്കെ വിചാരിച്ചതും. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി പുതിയൊരു ഗ്യാസ് സ്റ്റൗവിൻ്റെ ആവശ്യമില്ല, ഇതിന് പണി പിടിച്ചാലോ എന്ന് തോന്നിയിട്ടാണ് ഇങ്ങനെ ഒരു ഐഡിയ ചെയ്തത് കേട്ടോ. കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. സ്വന്തം റെസ്പോൺസിബിലിറ്റിയിൽ നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതിന് ഈ സംഭവങ്ങളൊക്കെ അതിന് ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയായി കണ്ടോ. ഞാൻ പറഞ്ഞുതരാം. ഇത് കണ്ടോ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ പൊട്ടി വെക്കണോ കണ്ടോ, ഇങ്ങനെ പൊട്ടി പൊട്ടി പോരും അത്രേ. അതായത് ഗ്യാസ് ലീക്ക് വരുമ്പോൾ ഇതിങ്ങനെ ബെൻഡാവും. ബെൻഡായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഗ്യാസൊക്കെ ലീക്കാവും എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതുമ്പോൾ ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇത് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. ഇതിനേക്കാളും 100-200 രൂപ വില കുറഞ്ഞതൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ എന്തായാലും പരിപാടികൾ നമ്മൾ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നല്ല ക്വാളിറ്റി തന്നെ മേടിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ അതിനൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ സ്റ്റൗട്ട. ബാക്കിയുള്ളതൊക്കെ ഒന്ന് പുതിയതൊന്ന് വെക്കുക അല്ലേ, ഫിറ്റ് ചെയ്യണട്ടാ. സ്ക്രൂ ആദ്യം തന്നെ നമ്മൾ മുറുക്കരുതെന്ന് ചേട്ടൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഒന്ന് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് സ്ക്രൂ മുറിക്കാൻ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വാഷിന്റെ ഈ മുകളിലേക്ക് ഇതിങ്ങനെ വെച്ചുകൊടുക്കും. ഇതിവിടെ ഇങ്ങനെ വരുന്നതാണ്. ഇത് നമുക്ക് മാറ്റി വെക്കാം. വരുന്ന പോലെ ഇതിങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ അപ്പുറത്തെ അലുമിനിയത്തിൻ്റെ ഒരു പൈപ്പാണ്. അപ്പോൾ അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും അത് സ്ക്രൂ മുറുക്കണ്ട എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് മുറുക്കണ്ട, ജസ്റ്റ് ഇട്ടിട്ടൊന്ന് സെറ്റാക്കി വെക്കാം. ഇതാണ് ഗ്യാസിൻ്റെ ബാക്കിലുള്ള സൈഡ് ഇട്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ഇതിലാണ് ഇടേണ്ടത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ചെറുത്. ഇതാ കാണണ്ടോ, ഇതാണ് അതിൻ്റെ ആ. ഇപ്പം കുട്ടികൾക്ക് പറ്റില്ല, വലിയവർക്ക് മാത്രമേ പറ്റുള്ളൂ. ഇത് ഇതാണ് അതിൻ്റെ ചെറുത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിലിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ചെറുതും വലുതൊക്കെ ഉണ്ട് കേട്ടാ. ഒന്ന് കണ്ട, ഇത് ചെറുതാണ്, ഇത് വലുതില്ലാണ്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചും കണ്ടും ചെയ്യണം. വീട്ടിലമ്മേരെ കയ്യിൽ കുറെ നാളത്തെ ഒരു സ്റ്റൗവാണ് ഇരിക്കുന്നത് കേട്ടോ. അതൊന്ന് ഇതൊന്ന് ഇപ്പോഴും ഇങ്ങനെ പുതിയത് പോലെ തന്നെ ഇരിക്കണം. അപ്പം നമ്മൾ വൃത്തിയാക്കുമ്പോൾ വീടൊക്കെ അടിച്ചു കാര്യം തുടച്ച് നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് ഇതൊന്ന് എടുത്ത് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കിടുക്കാച്ചിയായിട്ട് ഇരിക്കും. അപ്പോൾ എൻ്റെ പോലെ ഇങ്ങനെ കുറേ തിരക്കുള്ളവരും കുറച്ച് അശ്രദ്ധയുള്ളവരൊക്കെ ആകുമ്പോഴാണ് ഇതുപോലെ ഇങ്ങനെ മാറ്റിയിടേണ്ടിയൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുമ്പോൾ എല്ലാം നമ്മൾ മുറുക്കി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതിടുക പുതിയതായില്ലേ നമ്മുടെ. അത് അത്ര കോൺഫിഡൻസ് നീ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇതൊക്കെ നന്നായിട്ട് മുറുക്കണം. ഗ്യാസ് വരുന്നതാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നമ്മൾ ഇത്തിരി വീട്ടിൽ ടെക്നിക്കലി എല്ലാം അറിയുന്ന ഭർത്താക്കന്മാരുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ മനുഷ്യന്മാരൊക്കെ ആണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. അവരും ഇതൊക്കെ തന്നെയാണല്ലോ ചെയ്യുന്നത് എന്ന വിശ്വാസത്തോടെ നമുക്ക് ചെയ്യാമെന്ന് മാത്രം. ഇത് മെഷീനൊന്നല്ലല്ലോ ചെയ്യുന്നത്, മനുഷ്യന്മാരെന്നല്ലോ ഇറക്കി കൊടുക്കണം. അപ്പം നമ്മൾ മനുഷ്യന്മാരന്നെയാണ്, നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും എന്നെയാണ് എൻ്റെ വിശ്വാസം. അപകടങ്ങളൊന്നും ഉണ്ടാകില്ലായിരിക്കും. അപ്പോൾ ഇതായി. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. മൂന്നും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ.
ഇപ്പോ നമ്മുടെ മിന്നുട്ടി ദേ സുന്ദരി കുട്ടി ആയിട്ടുണ്ട് മിന്നുട്ടിനെ നമ്മൾ നല്ല കിടുക്കാച്ചിയാക്കി എടുത്തു ഫ്രെയിം ഒക്കെ മാറ്റിയിട്ട് ആദ്യമേ ഈ പുതിയ സാധനങ്ങൾ ഫിറ്റ് ചെയ്യുക സിമ്പിൾ ആയിട്ടുള്ള ഒരു പരിപാടിയാണ് നമ്മളൊന്ന് ടൈറ്റ് ആയിട്ട് ഫിറ്റ് ചെയ്യണം ലീക്കേജ് ഇല്ലാണ്ട് നോക്കണം എന്ന് മാത്രമേ ഉള്ളൂ പിന്നെ ഇതിന് മൊത്തം വന്ന ചെലവ് എന്ന് പറയുന്നത് 1400 രൂപയാണ് 1400 രൂപ എന്ന് പറയുമ്പോൾ അത് എക്സ്ട്രീം പ്രീമിയർ ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് കേട്ടോ അപ്പോൾ നമുക്ക് 750 രൂപയ്ക്ക് വരെ സംഭവങ്ങൾ മൊത്തം മേടിക്കാൻ കിട്ടും മാറ്റി മേടിക്കാൻ കിട്ടും അപ്പോൾ നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ളതാണ് നോക്കി മേടിച്ചിട്ടുള്ളത് ഇതാണ് പഴയതും പുതിയതും അപ്പോൾ ഇനിയിപ്പോൾ പുതിയതൊന്നും മേടിക്കേണ്ടല്ലോ നമുക്ക് ഈ വീണ്ടും ഒരു 7-8 കൊല്ലം ഇത് മുന്നോട്ട് ഇങ്ങനെ പോയിക്കോളും എന്നാണ് തോന്നുന്നത് അല്ലെങ്കിൽ പുതിയൊരു വീട് മേടിക്കുമ്പോൾ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വേൾപൂളിൻ്റെ ഒക്കെ മേടിക്കാം നല്ല ഭംഗിയുള്ളത് മേടിക്കാം പല കളർഫുള്ളായിട്ടുള്ളത് മേടിക്കാം അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത് കേട്ടോ അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അതുവരെ ടിൽ ദെൻ ടേക്ക് കെയർ ബൈ ബൈ ശ്രീജ